ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു വീഡിയോ ആക്ഷൻ ക്യാമറയുടെ അൺബോക്സിംഗ് വീഡിയോയുമായാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഞാൻ ഈ പ്രൊഡക്റ്റ് വാങ്ങിയത് ടുഡേ ലൈവ് എന്ന വെബ്സൈറ്റിൽ നിന്നാണ്. ഫ്ലിപ്കാർട്ടിൽ ഈ പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. ഈ പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്നു. ഇതാണ് നമ്മുടെ ക്യാമറ. സ്പെസിഫിക്കേഷനിലേക്ക് കടക്കുമ്പോൾ 1080p റെസൊല്യൂഷൻ വാട്ടർ റെസിസ്റ്റന്റ് ക്യാമറയാണിത്. 3 മെഗാപിക്സൽ ഇമേജ് ക്വാളിറ്റിയും 1080p വീഡിയോ ക്വാളിറ്റിയുമാണ് ഈ ക്യാമറക്കുള്ളത്. 30 മീറ്റർ വാട്ടർ റെസിസ്റ്റന്റ് ക്യാമറയാണിത്. 900 mAh ബാറ്ററിയാണ് ഈ ക്യാമറക്കുള്ളത്. ഇതിൻ്റെ കൂടെയുള്ള അഡീഷണൽ ആയിട്ടുള്ള ട്രിപ്പോഡ്സിനെ നമുക്ക് പരിചയപ്പെടാം. ഇത് നമുക്ക് ക്യാമറ ഹെൽമെറ്റ്സിലൊക്കെ വെച്ച് എടുക്കാൻ പറ്റാവുന്ന ഒരു ട്രിപ്പോഡാണ്. കൂടാതെ നമുക്ക് ക്യാമറയുടെ കൂടെ ഒരു USB വയറും കിട്ടുന്നുണ്ട്. ഇത് ചാർജ് ചെയ്യാനാണ് കൊടുത്തിരിക്കുന്നത്. ഈ ട്രിപ്പോഡ് നമുക്ക് ക്യാമറ വെച്ച് ഹെൽമെറ്റ്സിലൊക്കെ സെറ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. ഈ റൈഡൊക്കെ പോകുമ്പോൾ നമുക്കിത് വളരെ ഉപകാരപ്പെടും. ഈ ട്രിപ്പോഡ് നമ്മുടെ സൈക്കിൾ, ബൈക്ക്, വെഹിക്കിൾസ് ഹാൻഡിലൊക്കെ വെച്ചിട്ട് നമുക്ക് ക്യാമറ ഷൂട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു ട്രിപ്പോഡാണ്. ഏത് ഹാൻഡിൽസിൽ നമുക്ക് ഒരുപോലെ പിടിപ്പിക്കാൻ കഴിയുന്ന ട്രിപ്പോഡാണ്. ഇനി കുറച്ച് ബെലറ്റുകളാണ് നമുക്ക് കിട്ടുന്നത്. ഇത് നമുക്ക് ക്യാമറ ഇതിൽ വെച്ചിട്ട് നമുക്ക് എവിടെയും തൂക്കിയിട്ടിട്ട് റെക്കോർഡ് ചെയ്യാൻ കഴിയുന്നതാണ്. ഇതാണ് നമ്മുടെ ക്യാമറ. വളരെ നൈസായിട്ടുള്ള ഒരു ഡിസൈനാണ് ഇതിന് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കാണാനും വളരെ ഭംഗിയുള്ളത് തന്നെയാണ്.
ഫ്രണ്ട് ഭാഗത്തായി ഒരു പവർ ബട്ടൺ കാണുന്നുണ്ട്. ഇത് മോഡുകൾ മാറ്റാനും എഫക്ട്സുകൾ ചേഞ്ച് ചെയ്യാനും ഈ ബട്ടണാണ് നമ്മളെ സഹായിക്കുന്നത്. മുകളിലുള്ള ഈ സ്വിച്ചാണ് നമുക്ക് വീഡിയോ എക്സ്പോസ് ചെയ്യാനും വീഡിയോ സ്റ്റാർട്ട് ചെയ്യാനുമുള്ള ബട്ടൺ. സൈഡിലായി 2 സ്വിച്ചുകളുണ്ട്. ഇത് നമ്മുടെ സെറ്റിംഗ്സുകൾ ചേഞ്ച് ചെയ്യാനും ക്രമീകരിക്കാനുമുള്ള സ്വിച്ചാണ്. ക്യാമറയുടെ അടിവശത്താണ് ഇതിൻ്റെ ബാറ്ററി കൊടുത്തിട്ടുള്ളത്. ക്യാമറയുടെ സെറ്റിങ്സിലേക്ക് കടക്കുമ്പോൾ വീഡിയോ സൈസ് FHD നമുക്ക് കാണാൻ കഴിയും. FHD, HD എല്ലാ റെസൊല്യൂഷനിലും നമുക്ക് വീഡിയോസ് എടുക്കാൻ കഴിയും. ഫോട്ടോ റെസൊല്യൂഷനിലേക്ക് കടക്കുമ്പോൾ 12 MB ആണ് ക്യാമറയുടെ റെസൊല്യൂഷൻ. ഇതിനു പുറമെ 5 MB, 3 MB, 2 MB രീതിയിലും നമുക്ക് ഫോട്ടോസുകൾ എടുക്കാൻ കഴിയുന്നതാണ്. നമുക്കിത് നമ്മുടെ ബൈക്കുമേ നമുക്കൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഇത് കാണാം. നമ്മൾ ഇതുപോലെ തന്നെ റൈഡുകൾ പോകുമ്പോഴും യാത്രകൾ ചെയ്യുമ്പോഴും നമ്മളെ വെഹിക്കിൾസിൽ നമുക്ക് ഇതുപോലെ തന്നെ ഈ ക്യാമറകൾ വെച്ച് ഹൈ റെസൊല്യൂഷനിൽ നമുക്ക് വീഡിയോകൾ റെക്കോർഡ് ചെയ്യാൻ കഴിയും. ഈ ക്യാമറ വാട്ടർ റെസിസ്റ്റൻ്റ് ക്യാമറ കൂടിയാണ്. നമുക്ക് കുറച്ച് അണ്ടർ വാട്ടർ വീഡിയോഗ്രാഫികൾ കാണാം. ഹൈ ക്വാളിറ്റിയിൽ തന്നെയാണ് അണ്ടർ വാട്ടറിൽ നമുക്ക് ഔട്ടുകൾ കിട്ടുന്നത്. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതുപുത്തൻ വീഡിയോകൾ ലഭിക്കാനായി ബെൽ ഐക്കൺ ഞെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.